ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ സ്റ്റീഡ് ബൈ സ്ട്രീമിംഗ്. അപ്പോൾ ഇന്ന് നമ്മളൊരു കിഡ് ടോപ്പിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ടോപ്പിക്കിൻ്റെ മെയിൻ ടോപ്പിക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വരാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി വിഷയം സംബന്ധിച്ചിട്ടാണ്. നമ്മളിന്ന് നെയിം ചേഞ്ച് ചെയ്തല്ലോ. സ്ട്രീറ്റ് ബോയ് സ്ട്രീമിംഗ് എന്നാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ നെയിം. പിന്നെ കുറച്ച് ദിവസമായിട്ട് നമ്മളുടെ ഇൻട്രോ കാര്യങ്ങളൊന്നും വരാറില്ല, അതൊക്കെ ഒന്ന് ക്ഷമിച്ച് പോവുക നിങ്ങൾ. അപ്പോൾ സ്ട്രീറ്റ് ബോയ് സ്ട്രീമിംഗ് ആണ് നമ്മുടെ നെയിം. ഞാൻ ചേഞ്ച് ചെയ്തിട്ടില്ല നെയിം. ഇപ്പോൾ അടുത്തായിട്ട് നമ്മൾ നെയിം ചേഞ്ച് ചെയ്യുന്നുണ്ടാവും. അതെങ്ങനെയാണ് ഞാൻ നെയിം ചേഞ്ച് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും റീജിയണൽ ബാറ്റിൽ നടക്കുന്നുണ്ട് നമ്മുടെ എഫ് എഫിൽ. അപ്പോൾ എന്തായാലും ഞാൻ ഏകദേശം ഇപ്പോൾ റീജിയൻ ബാറ്റിൽ 7000 സംതിങ് പോയിൻ്റ് അടിച്ചിട്ടുണ്ട്. 8085 സംതിങ് പോയിൻ്റ് ഞാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ക്ലൈമറ്റ് വാട്ടർ പോയി നോക്കുന്ന ടൈമിൽ 10,000 അടിക്കുന്ന ടൈമിൽ നമുക്കൊരു നെയിം ചേഞ്ച് കാർഡാണ് കിട്ടുന്നത്. അപ്പോൾ അത് നമുക്ക് കിട്ടിയതിന് ശേഷം നമുക്ക് നെയിം ചേഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ മെയിനായിട്ട് പറയാൻ വന്നിട്ടില്ല എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു ഗിൽഡ് തുടങ്ങിയിട്ടുണ്ട്. ഗിൽഡിൻ്റെ നെയിം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ FTB എന്നാണ്. FTB. ഓക്കെ, ഒരു അടിപൊളി നെയിമാണ് നമ്മളുള്ള FTB. മീൻസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രീറ്റ് ബോയ്. ഓക്കെ, FTB എന്നായിരുന്നു ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് പറ്റാത്തതുകൊണ്ട് നമ്മൾ സ്ട്രീറ്റ് ബോയ്സ് എന്നിട്ടിട്ടുണ്ട്. ഒരു അടിപൊളി നെയിം തന്നെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും കയറി വരിക മച്ചാന്മാരെ. അപ്പോൾ നമ്മുടെ ഒരു അടിപൊളി ഗിൽഡായിട്ട് നമുക്ക് എന്തായാലും കുറേ ഡോക്ടറും കാര്യങ്ങളൊക്കെ അടുപ്പിക്കാറുണ്ട്. ഇപ്പോൾ ലെവൽ 1 ഗിൽഡാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ മച്ചാന്മാർ. ഇപ്പം ഉണ്ടാക്കി നിങ്ങളോട് അപ്പം തന്നെ നിമിഷം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ വരും വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോത്തിലുള്ളത് അതിനെ മുന്നേറ്റ് ചേരാൻ താല്പര്യമുള്ളവർ എൻ്റെ നമ്പർ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ടാവും. ചേരാൻ താല്പര്യമുള്ളവർ അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ അപ്പോൾ എന്തായാലും എന്നോടൊന്ന് വാട്സപ്പിലൊന്ന് മെസ്സേജ് അയക്കുക. അധികം വിളിക്കാനൊന്നും നിൽക്കണ്ട, നമുക്ക് എടുക്കാൻ പറ്റിയെന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചെന്ന് വെച്ചിട്ട് 1-2 പേര് വിളിച്ചെന്ന് വെച്ചിട്ട് വലിയ സീനൊന്നുമില്ല. ഞാൻ എടുക്കാനൊക്കെ നോക്കാം. വിളിച്ചാലും വലിയൊരു സീനൊന്നുമില്ല. എന്തായാലും പരമാവധി മെസ്സേജ് അയക്കാൻ നോക്കുക. കാരണം ഞാൻ സൈലൻറ്റിലാണ് എൻ്റെ ഫോൺ ഇടാറുള്ളത്. കാരണം എന്നെ കളിക്കാനൊക്കെ കുറേ ആൾക്കാർ ഗ്രൂപ്പിൽ നിന്നൊക്കെ വിളിക്കാറുള്ളതുകൊണ്ട്, ഞാൻ യൂട്യൂബർ ആയതുകൊണ്ടല്ല കേട്ടോ. എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ എപ്പോഴും വിളിക്കുന്നതുകൊണ്ട് ഞാൻ ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ എൻ്റെ അനിയത്തിയും ഇവരൊക്കെ വിളിച്ച് ഓരോന്നും പറയുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ സൈലൻറ്റിലാക്കി വെക്കാറ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ വിളിക്കാൻ ഒരു സീനുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഗിൽഡിൽ ചേരാൻ താല്പര്യമുള്ളവരെന്തായാലും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും അല്ലെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ട് നമ്മളൊന്ന് പറയാൻ ചേരാൻ താല്പര്യമുണ്ടെന്നുള്ളത്. നമ്മുടെ ഗിൽഡിൻ്റെ നെയിമും കാര്യങ്ങളും ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ വരും വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് പറയാനാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോത്തിലുള്ള ഗിൽഡിൽ ചേരാൻ താല്പര്യമുള്ളവരൊന്ന് ചേരുക. പിന്നെ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോത്തിലുള്ള ഗൈസിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുടർന്ന് ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓളം സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ടപ്പേന്ന് വെച്ചുകൊണ്ട് തന്നെ കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരിക്കും ബൈ ബൈ ഗൈസ്. ലവ് യു ഓൾ, ടേക്ക് കെയർ.